അപ്പോൾ ഇതാണല്ലേ ഏറെ കൊട്ടിഘോഷിച്ച മോദി ഗ്യാരണ്ടി. തെരഞ്ഞെടുപ്പ് തീരും മുമ്പ് തന്നെ അത് നടപ്പാക്കുകയും ചെയ്തു മോദിയുടെ ബി ജെ പിക്കാർ. എന്തൊരു ഗതികേടാണ് രാജ്യം കടന്നു പോകുന്നത്. ലൈംഗിക അതിക്രമങ്ങളിൽപ്പെട്ട ഇരകൾക്ക് പരാതിപ്പെടാൻ ഒരു ഹെൽപ്പ് ലൈൻ, മറ്റെങ്ങുമല്ല കർണാടകയിലെ എച്ച് ഡി ദേവഗൌഡയുടെ മകൻ്റെയും കൊച്ചുമകൻ്റെയും പീഡനങ്ങൾക്കിരയായവർക്ക് പരാതിപ്പെടാൻ പ്രത്യേക അന്വേഷണ സംഘം തുടങ്ങിയതാണ് ഈ ഹെൽപ്പ് ലൈൻ. നേരിട്ട് പരാതിപ്പെടാൻ വരേണ്ടതില്ല, ഇരകളോട് ഫോണിൽ പരാതി നൽകാമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ആരോപണങ്ങൾ അന്വേഷിക്കുന്ന എസ് ഐ ടി. സാധാരണ കേട്ടിട്ടുള്ളത് ഇത്തരം ഹെൽപ്പ് ലൈനുകൾ തുടങ്ങുന്നത് രാജ്യത്തെ വലിയ അപകടങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയിലൊക്കെ ഒരു വലിയ വിഭാഗം പെട്ടുപോകുമ്പോഴാണ്. എണ്ണം പോലും തിട്ടപ്പെടുത്താനാകാത്ത സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകളിൽ പ്രതിയായ ഹസൻ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ നാടുവിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞെങ്കിലും പിടികൂടാനായിട്ടില്ല, അല്ലെങ്കിലും പ്രത്യേക സംഘത്തെ അതിനനുവദിച്ചിട്ടില്ല കേന്ദ്ര സർക്കാർ. ഹാസനിൽ നിലവിലെ എം ബി എ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിൽ കഴിഞ്ഞ 5 കൊല്ലത്തെ ബി ജെ പി ഭരണത്തിൽ ഒന്നും മിണ്ടാനാകാതെ കഴിഞ്ഞവരാണ് ഹാസൻകാർ. വിദൂര ഗ്രാമങ്ങളിലെ അവസ്ഥ അതിദാരുണമാണ്. ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിമാരിലൊരാളായ പ്രജ്വലിൻ്റെതെല്ലാം കുട്ടിക്കളി എന്ന് പറഞ്ഞ് എസ് വെച്ച് കൊടുത്തതിൽ പ്രധാനി നരേന്ദ്രമോദി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഈ ചെറുക്കൻ്റെയും അച്ഛൻ്റെയും പീഡനങ്ങളിൽ മനം നൊന്ത് കഴിയുന്ന ഹാസനിലെ ജനങ്ങളോട് മോദി തന്നെ നേരിട്ട് പറഞ്ഞത് എൻ്റെ ചങ്കാണ് പ്രജ്വൽ, ഇനിയും പാർലമെന്റിലേക്ക് അയക്കണമെന്ന്. മുൻ ബി ജെ പി സർക്കാരിൻ്റെ സ്വാധീനത്താൽ എല്ലാ പീഡന പരാതികളും കീറി കാറ്റിൽ പറത്തിയ അവസ്ഥയ്ക്ക് ശേഷം വന്ന സിദ്ധരാമയ്യ സർക്കാർ ഹാസനിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ മടിച്ചെന്ന് വ്യക്തമായി വരച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകി കൈ കഴുകാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. ഹാസൻ ലൈംഗിക അതിക്രമത്തിന് ഇരയായവർക്ക് കർണാടക സർക്കാർ സാമ്പത്തിക സഹായം നൽകുമെന്ന് എ സി സി ജനറൽ സെക്രട്ടറി കൂടിയായ ആർ എസ് സുർജേവാല പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ എല്ലാത്തിനും പരിഹാരമാകുമെന്നാണ് കോൺഗ്രസിൻ്റെ ഭാഷ്യം. രണ്ടാംഘട്ട വോട്ടെടുപ്പ് അവസാനിച്ച് ഒരു ദിവസം പിന്നിടുമ്പോൾ വിദേശത്തേക്ക് കടന്ന ഹാസനിലെ പീഡനവീരൻ എം പിക്കായി കർണാടകത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലും പോലീസ് കാവൽ നിൽക്കുകയാണ്. പ്രജ്വൽ എം പി എന്ന പരീക്ഷ വെച്ച് ജർമ്മനിലേക്ക് കടന്നതായാണ് വിവരം. എന്തായാലും കർണാടക പോലീസ് പ്രജ്വലിനെതിരെ ബ്ലൂ കോർണർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതേ കർണാടക പോലീസ് തന്നെയാണ് ജീവനക്കാർ നൽകിയ സാമ്പത്തിക പരാതിയിൽ ബൈജു സ്ഥാപകൻ സംരംഭകനായ ബൈജു രവീന്ദ്രനെതിരെയും ബ്ലൂ കോർണർ പുറപ്പെടുവിച്ചെന്ന് ഓർക്കണം. അല്ലാതെ രാജ്യത്തെ നടുക്കിയ ഹാസനിൽ ഓരോ കുടുംബത്തിലെയും എന്തിന് സ്വന്തം പാർട്ടിയായ ജെ ഡി എസിലെയും വനിതകൾക്ക് കൂട്ടത്തോടെ നേരിടേണ്ടി വന്ന പീഡനങ്ങൾക്ക് ഉത്തരവാദിയായ ആ പ്രജ്വലിനെ കൊച്ചു ചെക്കനെന്ന് വിശേഷിപ്പിച്ച് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ കേന്ദ്രത്തിലെ ബി ജെ പി ഇപ്പോൾ കൈക്കൊള്ളുന്നതും തുടർന്നുകൊണ്ടേയിരിക്കുന്നതും.